ഡൽഹിയിലെ ലജ്പത് നഗറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ അവിടുന്ന് കഴിക്കാൻ പോകുന്ന ഭക്ഷണത്തിന്റെ പേരിലുണ്ടാകുന്ന വൈരുദ്ധ്യം വളരെ രസകരമാണ്. ഈ കാണുന്നത് ഒരു ബർഗറാണെന്നും പറഞ്ഞാലും അതുപോലെ തന്നെ ഈ കാണുന്നത് ഒരു ലഡു ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾ അംഗീകരിച്ചത് വരൂല. ഡൽഹിയിൽ നല്ല ചീപ്പായിട്ട് ഡ്രസ്സുകൾ കിട്ടുന്ന ഒരു ഷോപ്പിംഗ് ഏരിയയാണ് ലജ്പത് നഗർ. പക്ഷേ ഈ ഏരിയക്ക് വേറെ പേരുണ്ട്, അതാണ് ലിറ്റിൽ കാബൂൾ. കാരണം ഇവിടെ റെഫ്യൂജീസ് ആയിട്ട് വന്നിട്ടുള്ള ഇമിഗ്രൻ്റ് ആയിട്ടുള്ള അഫ്ഗാനികൾ തന്നെയാണ്. അവരവരെ കൾച്ചറിൻ്റെ കൂടെ അവരുടെ ഫുഡും കൊണ്ടുവന്നുണ്ട്. അതാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്ന ഒരു സംഭവം. പക്ഷേ അതിനൊക്കെ മുമ്പേ ഇവിടുത്തെ ലോക്കലായിട്ട് ഒരു സ്ട്രീറ്റ് ഫുഡ് നമുക്ക് ആദ്യം പരിചയപ്പെടാം. ലജ്പത് നഗറിൻ്റെ സ്ട്രീറ്റുകളിൽ അങ്ങിങ്ങായിട്ട് ഇതുപോലെ ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് വെക്കുന്ന ചെറിയ ഡംപ്ലിങ്സ് കാണാൻ പറ്റും. ഇതിൻ്റെ പേരാണ് റാം ലഡു. ഭഗവാൻ രാമനുമായിട്ടോ നമ്മുടെ മധുരയിലെ ലഡുമായിട്ടോ യാതൊരു ബന്ധമില്ല. ഒരു പ്ലേറ്റിൽ ഇങ്ങനെ ലഡു വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു പച്ച സോസ് ഒഴിച്ച് മുള്ളങ്കിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് നമുക്ക് തരുന്ന ഈ ലഡു നമുക്ക് സ്നാക്കായിട്ട് കഴിക്കാം. ചെറുപയർ പരിപ്പും അതുപോലെ കടലപ്പൊടി കൂടി നമ്മൾ കുഴച്ച് ഉപ്പ് കൂട്ടി കുഴച്ച് ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്ന ചെറിയൊരു സംഭവമാണ് ഈ പറഞ്ഞ റാം ലഡു. ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഫ്രൈ ചെയ്തതുകൊണ്ടുതന്നെ നമുക്കൊരു 10-30 എണ്ണമൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഒരു ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. ഏകദേശം ഇതിൻ്റെ ടെക്സ്റ്റർ എങ്ങനെയാണ് ചോദിച്ചാൽ, നമ്മളൊരു പരിപ്പുവട മസാല കൂടാതെ നന്നായിട്ട് അരച്ച് നമുക്കൊരു പരിപ്പുവട ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ടാവും. പുറം ഒരു കുറച്ച് ക്രിസ്പി ആണെങ്കിലും ഉള്ളു ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. ഇത് പൊതുവേ ചട്നി കൂട്ടിയാണ് എല്ലാവരും കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ എനിക്കിത് ചട്നി ഇല്ലാതെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇന്ന് ഡൽഹിയിൽ പല സ്ഥലത്തും നമുക്ക് റാം ലഡു കാണാൻ പറ്റുമെങ്കിലും ലജ്പത് നഗറിന് സ്വന്തം എന്ന് അവകാശപ്പെടാൻ പറ്റുന്ന ഒരു സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ റാം ലഡു. ഡൽഹിയിൽ ഒരുപാട് അഫ്ഗാനി ആളുകൾ താമസിക്കുന്നത് കൊണ്ട് തന്നെ അഫ്ഗാനി ഫുഡുകൾ ഒരുപാടുണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പല പല അഫ്ഗാനി റെസ്റ്റോറൻറ്റുകളുണ്ട്, പിന്നെ അവരുടെ ബേക്കറികൾ അല്ലെങ്കിൽ അവരുടെ ബ്രെഡ് വിൽക്കുന്ന ചെറിയ കടകളുണ്ട്, പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ അഫ്ഗാനി ബർഗറുകൾ വിൽക്കുന്ന കടകളും ഉണ്ട്. ഈ അഫ്ഗാനി ബർഗർ ഇൻട്രസ്റ്റിംഗ് സംഭവമാണ്. കാരണം ഇതൊരു ബർഗറല്ല, ഇതൊരു റോളാണ്. പക്ഷേ ഇവർ വിളിക്കുന്നത് അഫ്ഗാനി ബർഗർ എന്നാണ്. അപ്പോൾ അഫ്ഗാനി ബർഗർ ഉണ്ടാക്കാൻ വേണ്ടി 2-3 പീസ് റൊട്ടി വെച്ചതിന് ശേഷം ക്യാബേജും അതുപോലെ 2-3 പച്ചക്കറി വെച്ച് പുഴുങ്ങിയ മുട്ട അരിഞ്ഞ് വെച്ച് ഫലാഫലും ചിക്കനാണ് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ചിക്കൻ്റെ പീസും ഇട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് തക്കാളിയും കുറച്ച് മസാലപ്പൊടിയും തക്കാളി സോസും കുറച്ച് എരിവുള്ള സോസൊക്കെ ഇട്ടതിന് ശേഷം ലോഡഡ് ഫ്രഞ്ച് ഫ്രൈസ് അതിൻ്റെ മുകളിൽ ഇടുക എന്നുള്ളതാണ് ഈ ഒരു ബർഗറിൻ്റെ സ്റ്റൈൽ. ലോഡഡ് എന്ന് തന്നെ പറയണം, അത്രക്കുണ്ടാവും. അതിൻ്റെ മുകളിൽ കുറച്ചുകൂടി മസാലയും സോസൊക്കെ വെച്ച് അത് റോൾ ചെയ്ത് നമ്മുടെ കയ്യിൽ തന്നിട്ട് പറയും ബർഗർ റെഡി. ബർഗർ എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൈ തന്ന ചെറിയൊരു സഞ്ചിയാണ്. നല്ല കനമുണ്ട്. ക്വാണ്ടിറ്റിൻ്റെ കാര്യത്തിൽ ഇക്കാര്യം ഒരു മോൺസ്റ്റർ ബർഗർ തന്നെയാണ്. നല്ല വലുപ്പമുണ്ട്. ഏകദേശം എൻ്റെ മുഖത്തിൻ്റെ അത്ര തന്നെ വലുപ്പമുണ്ട് ഈ സംഭവം. ഇത് തിന്ന് തീർക്കണമെങ്കിൽ 1-2 ആൾക്കാർ വേണ്ടി വരും. ഒരു ബൈറ്റ് എടുക്കാൻ തന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം അത്രയും വലുപ്പമുണ്ടായിരുന്നത് ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഇതൊരു സംഭവം എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ എക്സ്പെക്ട് ചെയ്ത ടേസ്റ്റ് അല്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ഈ മയണേസും ചീസൊക്കെ ഇട്ട് സാൻഡ്വിച്ച് കഴിക്കുന്നത് കൊണ്ടായിരിക്കും ഇതെനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റാത്തത്. എന്നാൽ വെറും 50 രൂപയ്ക്ക് ചിക്കനും മുട്ടയും ഫലാഫലും വെജിറ്റബിൾസും റൊട്ടിയൊക്കെ കൂടിയ ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റിയിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആളുകൾ സ്ട്രീറ്റ് ഫുഡ് എന്ന നിലയിൽ ഇവിടെ വരുന്നത്. ഒരുപാട് അഫ്ഗാനി ഇമിഗ്രൻസ് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഇതുപോലത്തെ കൗണ്ടറുകളും ഇവിടെ ഉണ്ട്. ഇതിനർത്ഥം എനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡൽഹിയിൽ എപ്പോഴെങ്കിലും വിസിറ്റ് ചെയ്യണമെങ്കിൽ ലജ്പത് നഗർ വിസിറ്റ് ചെയ്യാനും ഈ ലഡും ഈ ബർഗറും ഒന്ന് ട്രൈ ചെയ്യാനും മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ആ ഹരം.